ഹായ് സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരു പുതിയ അനുഭവം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എങ്ങനെ നമുക്ക് ലവ് ബേഡ്സ് വളർത്താം, ലവ് ബേഡ്സിനെ കുറിച്ചിട്ടാണ് എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ലവ് ബേഡ്സ് നമുക്ക് ബിസിനസ് പരമായും അതുപോലെ അലങ്കാരത്തിന് വേണ്ടി ലവ് ബേഡ്സിനെ നല്ല രീതിയിൽ തന്നെ വളർത്താം. അതെൻ്റെ ഒരു അനുഭവമാണ്. അതാണ് നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത്. അതിനാദ്യമായി നമുക്ക് ഒരു കൂട് വേണം. കൂട് എങ്ങനെയുള്ളതാവണം, എത്ര ലവ് ബേഡ്സിനെ വളർത്താം എന്നൊക്കെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ TYAR എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വളർത്തുന്ന കൂട് ഇതാണ്. വലിയ കൂട് നിർമ്മിക്കണമെന്ന് ഉദ്ദേശമുണ്ട്. ആദ്യം ഞാൻ 2 ലവ് ബേഡ്സിനെയാണ് വാങ്ങി വളർത്താൻ തുടങ്ങിയത്. ഇപ്പോൾ അത് ബ്രീഡ് ചെയ്ത് വ്യത്യസ്ത വർണ്ണങ്ങളിൽ കുറേ എണ്ണം വിരിയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശേഷം വീഡിയോയിൽ കാണാം. വിശാലമായി ഒരുക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് ഭക്ഷണമായി മെയിൻ ഇതിൻ്റെ ഭക്ഷണം തെനേരിയാണ്. ഇത് സാധാരണ പക്ഷികൾ വിൽക്കുന്ന കടകളിലൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ കൂന്തലിൻ്റെ നാക്ക് ഇതിന് നല്ല രീതിയിൽ കാൽസ്യം നൽകും. അതുപോലെ ഇലവർഗ്ഗങ്ങളിൽ തുളസി ഇല, നമ്മുടെ ഔഷധ ഇല ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ പക്ഷികൾ കഴിക്കും. ആരോഗ്യത്തിന് നല്ലതാണ്. അതിൻ്റെ പൂവ് ഒക്കെ ആരോഗ്യത്തിനും അതുപോലെ രോഗപ്രതിരോധ ശേഷി വളർത്തുന്നതിനും ഈ തുളസി ഇല നല്ലതാണ്. പിന്നെ മുരിങ്ങയില, പനിക്കൂർക്കയില, മധുരക്കിഴങ്ങ് ഇല മുതലായ ഇതിന് ഇഷ്ടമുള്ള ഭക്ഷണമാണ്. അതുപോലെ തന്നെ ചെറുപയർ ഒരു ദിവസം മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുക്കുന്നതും ഇതിന് നല്ലതാണ്. കൂട് വൃത്തിയായി സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വെള്ളം ദിനേന 2 തവണകളിലായി മാറ്റി നൽകുക. ഇത് ഒരു 3 ജോഡികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുട്ടയിടാൻ വേണ്ടി 4 ചട്ടികൾ വെക്കാം. അപ്പോൾ സൗകര്യമുള്ള ഇടം കണ്ടെത്തി മുട്ടയിടുന്നതിന് ഉപകാരപ്പെടും. ആൺകുഞ്ഞാണ് ഇതിന് കൂട് ഒരുക്കി കൊടുക്കുന്നത്. കൂടിനകത്ത് കിളികൾക്ക് ഇരിക്കാനും കളിക്കാനും ചെറിയ വൃക്ഷ ശിഖരങ്ങൾ വയ്ക്കണം. ഇത് പരുത്തതായിരിക്കരുത്. പരുത്തതാണെങ്കിൽ കാളുകൾക്ക് ക്ഷതം സംഭവിക്കാം. കൂടാതെ കളിപ്പാട്ടങ്ങൾ, ഊഞ്ഞാൽ, കണ്ണാടി, ചെറിയ ഏണി എന്നിവ സജ്ജീകരിക്കാം. കുടിക്കാനുള്ള വെള്ളവും തീറ്റയും സൗകര്യത്തിൽ കിട്ടത്തക്കവണ്ണം സ്ഥാപിക്കണം. 1 വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയാകുന്നു. കൊല്ലത്തിൽ 3 തവണകളിലായി മുട്ടയിടുന്നു. ഒറ്റത്തവണ 4 മുതൽ 8 മുട്ട വരെ ഇവ ഇടുന്നു. 1-2 ദിവസം ഇടവിട്ടാണ് മുട്ട ഇടുന്നത്.
2-3 മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇവ അടയിരിക്കാൻ തുടങ്ങും. മുട്ട വിരിയാൻ 21 അല്ലെങ്കിൽ 23 ദിവസം വേണം. കുട്ടികൾ 30 അല്ലെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ പറക്കാൻ തുടങ്ങും. കുട്ടികളെ 45, 55 ദിവസമാകുമ്പോൾ തള്ളക്കിളികൾ നിന്ന് വേർപെടുത്തണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ലവ് ബേർഡ്സ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള എൻ്റെ കൊച്ചു അനുഭവങ്ങൾ. ഈ വീഡിയോ ചെറിയ രീതിയിലെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ അറിവുകൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഓക്കെ, താങ്ക്സ്.